വെൽക്കം ബാക്ക് ടു കിച്ചൺ ടെയിൽസ്. ആഴ്ചയിലൊരു ദിവസം ഞങ്ങളുടെ വീട്ടിലെപ്പോഴും പൊതിച്ചോറായിരിക്കും. അപ്പോൾ ചിലപ്പോൾ കുറച്ച് കറികളായിട്ടും ചിലപ്പോൾ കുറേ കറികളായിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഇലാബറേറ്റ് ആയിട്ടുള്ളൊരു പൊതിച്ചോറാണ്, സീ ഫുഡ് പൊതിച്ചോറ്. 4 പൊതിച്ചോറാണ് ഞാൻ ചെയ്യുന്നത്. ഇല ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് വെക്കാം. അത് കഴിഞ്ഞ് ഇലയൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആദ്യം ഇലയൊന്ന് ചൂടാക്കി മാറ്റി വെക്കാം. ഞാനൊരു 12 ഡിഷസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ 2 എണ്ണമായിരിക്കും റെസിപ്പി. ആദ്യത്തേത് ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടി ആയിട്ടുള്ളത്, ആൻഡ് സെക്കൻഡ് വൺ കൊഴുവ മീൻപീര. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഇലയും കൂടി ഇതുപോലെ ചൂടാക്കി മാറ്റി വെക്കുക. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീനും കരിക്കും കൂടി ഉലർത്തിയതാണ്. അപ്പോൾ വൈറ്റ് പ്രോൺസിലോട്ട് ഒരു 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ spicy chilli powder, 1/4 teaspoon turmeric powder, 1 teaspoon salt and 1 teaspoon ginger garlic paste and Malabar tamarind and കുറച്ച് കട്ടിയുള്ള കരിക്കിൻ്റെ പീസസ്. ഒരു 1 കപ്പ് കരിക്കിൻ്റെ പീസസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഒരു 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ. ഇത്രയും ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടി കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു 1 more ടീസ്പൂൺ. ഒരു ½ an hour ഒന്ന് മാരിനേറ്റ് ചെയ്ത് കുക്ക് ചെയ്യാം. മാരിനേറ്റ് ചെയ്ത് ചെമ്മീനും കരിക്കും ഒരു 1/4 കപ്പ് വാട്ടറും കൂടി ആഡ് ചെയ്തൊന്ന് കുക്ക് ചെയ്ത് വെക്കാം. സോ ഒരു 2 minutes ഒക്കെ ചെമ്മീൻ കുക്ക് ചെയ്താൽ മതിയായിരിക്കും. അത്രയും ഒന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇനി ചെമ്മീൻ ഉലത്താനായിട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് ഒരു 5 to 6 ക്രഷ്ഡ് ഷാലറ്റ്സ് ആഡ് ചെയ്യുക. സോ ഒരു 4 പൊതിച്ചോറിലോട്ട് ഒരു 200 grams വൈറ്റ് പ്രോൺസ് ഒക്കെ മതിയാവും. ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. ഷാലറ്റ്സ് ഒന്ന് കളർ മാറിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് ചെമ്മീനും കരിക്കും ആഡ് ചെയ്യാം. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ചെമ്മീനും കരിക്കും ഉലത്തിയത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്ത് ഒന്ന് ഗാർണിഷ് ചെയ്യാം. നമ്മുടെ പൊതിച്ചോറിലെ ആദ്യത്തെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് മീൻപീരയാണ്. ഇനി മീൻപീരയാണ് ചെയ്യാൻ പോകുന്നത്. മീൻപീര ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ ടൈപ്പ് മീൻ വെച്ച് വേണം ചെയ്യാനായിട്ട്. ഞാൻ ചെറിയ കൊഴുവ വെച്ചാണ് ചെയ്യുന്നത്. ഒരു 200 grams കൊഴുവ എടുത്തിട്ടുണ്ട്. ഒരു 5 to 6 ഷാലറ്റ്സ്, സ്മോൾ പീസ് ഓഫ് ജിഞ്ചർ, 2-3 ഗ്രീൻ ചില്ലി ആൻഡ് 2-3 ഗാർലിക് ക്ലോവ്സ്. ഇത്രയും നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചുകൂടി ഗ്രീൻ ചില്ലീസ് ആഡ് ചെയ്യാം. ഈ ക്രഷ് ചെയ്ത ഇൻഗ്രീഡിയൻസ് ഒരു ചട്ടിയിലോട്ട് ആഡ് ചെയ്യുക. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ടർമറിക് പൗഡർ, 1 ടീസ്പൂൺ സോൾട്ട് ആൻഡ് 1 കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ട്സ് ആൻഡ് ഒരു 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ആൻഡ് ഒരു 2-3 പീസ് മലബാർ ടാമറിൻഡ്. ഇത്രയും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്ത് കൊഴുവ ആഡ് ചെയ്യാം. ഞാൻ ചില്ലി പൗഡർ ആഡ് ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രീൻ ചില്ലീസ് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി കൊഴുവയുടെ മിക്സ് ഒന്ന് കുക്ക് ചെയ്യാം. മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. മീൻപീര ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കറി ലീവ്സും കുറച്ച് റോ കോക്കനട്ട് ഓയിലും കൂടി ആഡ് ചെയ്ത് ഗാർണിഷ് ചെയ്യാം. ഇനി അടുത്തത് നമ്മൾ പച്ചക്കറികളാണ് ചെയ്യാൻ പോകുന്നത്. പൊതിച്ചോറിലെ തോരനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബീൻസും ചീരയാണ്. അപ്പം അത് നമുക്കൊന്ന് ടെമ്പർ ചെയ്യാം. തോരനൊക്കെ ആക്കുമ്പോൾ എപ്പോഴും
വാട്ടർ ആഡ് ചെയ്യാതെ വേണം കുക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ബീൻസ് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കൂർക്ക ഒലത്തിയതും പയറൊലത്തിയതുമാണ്. ഇനി കൂർക്കയും പയറുമാണ് ഒലത്താൻ പോകുന്നത്. സോ രണ്ടിലും ഞാൻ കുറച്ച് ചെമ്മീനും കൂടി ആഡ് ചെയ്തിട്ടാണ് ഒലത്തുന്നത്. ജസ്റ്റ് കുറച്ച് ഷാലറ്റ്സും കുറച്ച് ക്രഷ്ഡ് ഗാർലിക്കും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടിലും ഞാൻ കുറച്ച് ടർമറിക് പൗഡറും ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ക്ലീൻ ചെയ്ത പയറും ചെമ്മീനും ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. പയർ ചെയ്ത പോലെ തന്നെ ചില്ലി ഫ്ലേക്സും ടർമറിക് പൗഡറും ആഡ് ചെയ്ത് കൂർക്കയും ചെമ്മീനും ഒന്ന് ഒലത്തിയെടുക്കാം. നമ്മുടെ കൂർക്കയും ചെമ്മീനും ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. പയറും ചെമ്മീനും റെഡി ആയിട്ടുണ്ട്. പൊതിച്ചോറിൽ അടുത്ത ഐറ്റം കൊഞ്ച് ഫ്രൈ ആണ്. ഇത് മീൻ വറുക്കുന്നതിൻ്റെ സെയിം മാരിനേഷനാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കൊഞ്ച് ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വാഴയിലോട്ട് സെറ്റ് ചെയ്യാം. സോ ഇനി ന്യൂസ് പേപ്പർ ഒരെണ്ണം അടിയിൽ വെച്ച് നമ്മൾ വാട്ടിയ ഇല വെക്കാം. ഞാൻ ചോറിടുക. ഞാൻ മട്ട റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പൊതിച്ചോറിന് എപ്പോഴും മട്ട റൈസാണ് നല്ലത്. ഞാൻ ഇന്നത്തെ റെസിപ്പി ചെമ്മീനും തേങ്ങാക്കൊത്തും, മീൻപീര, ചീരത്തോരൻ, ബീൻസ് തോരൻ, കൂർക്കയും ചെമ്മീനും, പയറും ചെമ്മീനും, ആമ്പരപ്പയർ, 2 ടൈപ്പ് ചമ്മന്തിപ്പൊടി, പിക്കിൾ, ചാള വറുത്തത് ആൻഡ് കൊഞ്ച് ഫ്രൈ. ഒരു ഡിഷും കൂടി ഉണ്ട്, മുട്ട വറുത്തത്, കുറച്ച് സാലഡ്. ഇനി ഇതൊന്ന് പൊതിഞ്ഞ് വെക്കാം. നമ്മുടെ പൊതിച്ചോറ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി 4 എണ്ണവും ചെയ്യാം.